ഈ വർഷത്തെ ആദ്യ ഉപഗ്രഹം നാളെ ശ്രീഹരിക്കോട്ടയിൽ നിന്ന് പറന്നുയരും. നവംബർ 7 ശ്രീഹരിക്കോട്ടയിലെ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നാണ് വിക്ഷേപണം. ഭൂമിയെ നിരീക്ഷിക്കാൻ സഹായിക്കുന്ന ഉപഗ്രഹമായ റിസാറ്റ് 2 BR 2 ഉൾപ്പെടെ 10 വിദേശ വാണിജ്യ ഉപഗ്രഹങ്ങളുമായിട്ടാണ് PSLV C-49 റോക്കറ്റ് പറന്നുയരുക. ചൈനയുടെ തലയ്ക്ക് മുകളിലിരുന്ന് നിരീക്ഷിക്കാൻ പുതിയ ഇന്ത്യൻ ഉപഗ്രഹം കൂടിയായിരിക്കും ഇത്. ഇന്ത്യയ്ക്ക് മുൻപും ലോകത്തിൻ്റെ ഏത് ഭാഗവും ഒപ്പിയെടുക്കാനുള്ള ഉപഗ്രഹങ്ങൾ ഉണ്ടെങ്കിലും എണ്ണത്തിലെ കുറവും കാലാവസ്ഥ പ്രതികൂലമാകുന്നതും മൂലം പലപ്പോഴും ലക്ഷ്യത്തിലേക്ക് വന്നിട്ടില്ലായിരുന്നു. എന്നാൽ റിസാറ്റ് 2, BR 2 എന്നിവയ്ക്ക് പ്രധാന ചുമതല ലഡാക്ക് കശ്മീർ ഭാഗത്തെ കാര്യങ്ങളായിരിക്കും. നല്ല മഴക്കാറുണ്ടെങ്കിലും ഭൂമിയിലെ ദൃശ്യങ്ങൾ ഈ ഉപഗ്രഹങ്ങൾ നൽകും. ഏതെങ്കിലും തരത്തിൽ വിക്ഷേപണം വൈകിയാൽ നവംബർ 7-8 തീയതികളിൽ വിക്ഷേപണം നടക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കി. COVID-19 തിരിച്ചടി രൂക്ഷമായ മാർച്ച് മുതൽ എല്ലാ ബഹിരാകാശ പദ്ധതികളും വൈകിയിരുന്നു. ഈ സാഹചര്യത്തിൽ ISRO ആദ്യ ഉപഗ്രഹ വിക്ഷേപണമാണ് നാളെ നടക്കാൻ പോകുന്നത്. ഭൂമിയെ നിരീക്ഷിക്കാൻ കഴിയുന്ന ഉപഗ്രഹങ്ങളിലെ ഏറ്റവും നൂതനമായതാണ് റിസാറ്റ് 2 BR 2 എന്നാണ് ഗവേഷകർ വ്യക്തമാക്കുന്നത്. പകലും രാത്രിയും വ്യത്യാസമില്ലാതെ ഏത് കാലാവസ്ഥയിലും മികച്ച നിരീക്ഷണ ശേഷിയുണ്ട് ഇതിന്. ശക്തമായ മേഘമുണ്ടെങ്കിൽ കൂടി ഭൂമിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൃത്യമായി ശേഖരിക്കാൻ ഈ ഉപഗ്രഹത്തിന് സാധിക്കും. ചൈനയടക്കമുള്ള രാജ്യങ്ങളുമായി അതിർത്തി പ്രശ്നങ്ങൾ രൂക്ഷമായി തുടരുന്നതിനിടെ ഇന്ത്യൻ സൈന്യത്തിന്റെ സഹായമാണ് റിസാറ്റ് 2 BR 2. ബഹിരാകാശത്തു നിന്നുള്ള നിരീക്ഷണം ശക്തമാകുന്നതോടെ അതിർത്തികളിലെ നീക്കങ്ങൾ വേഗം തിരിച്ചറിയാൻ കഴിയും. ഇതുകൂടാതെ കൃഷി, വനം, മണ്ണിന്റെ ഈർപ്പം, തീരദേശ നിരീക്ഷണം, വെള്ളപ്പൊക്കം എന്നീ സാഹചര്യങ്ങളിൽ വേഗത്തിൽ തിരിച്ചറിഞ്ഞ് നിർദ്ദേശങ്ങൾ നൽകാനും സാധിക്കും. PSLV C-49 ദൗത്യത്തിന് തൊട്ടു പിന്നാലെ GSAT-12R കമ്മ്യൂണിക്കേഷൻ ഉപഗ്രഹം വഹിക്കുന്ന PSLV C-15 മിഷൻ ഡിസംബറിൽ വിക്ഷേപിക്കാൻ ISRO ലക്ഷ്യമിടുന്നുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. PSLV C-48 അവസാനമായി ബഹിരാകാശത്ത് എത്തിച്ചത് റിസാറ്റ് 2 BR 1 എന്ന ഉപഗ്രഹത്തെയാണ്. 2019 ഡിസംബർ 11 വിക്ഷേപണം. ആശയവിനിമയ ഉപഗ്രഹമായ GSAT-13 കഴിഞ്ഞ ജനുവരിയിൽ വിക്ഷേപിച്ചിരുന്നു. ഇന്ത്യയുടെ റഡാർ ഇമേജിംഗ് ഉപഗ്രഹമായ റിസാറ്റ് 2 BR 2 ഉപഗ്രഹമാണ് പരിഷ്കരിച്ച് EOS-01 എന്ന പുതിയ ഉപഗ്രഹ പരമ്പരയുടെ ഭാഗമായി ശനിയാഴ്ച വിക്ഷേപിക്കുന്നത്. പ്രതിരോധ ആവശ്യങ്ങളും കാർഷിക ദുരന്ത നിവാരണ ലക്ഷ്യങ്ങളുമാണ് ഈ ഉപഗ്രഹത്തിന് ഉള്ളത്. ലിധ്വാനയുടെ ഒരെണ്ണവും ലക്സംബർഗിന്റെയും അമേരിക്കയുടെയും 4 ചെറിയ ഉപഗ്രഹങ്ങളുമാണ് വിദേശത്തു നിന്നുള്ളത്. ഇതെല്ലാം വാണിജ്യ വിക്ഷേപങ്ങളാണ്. വിക്ഷേപണം സംബന്ധിച്ച കൗണ്ട് ഡൗൺ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 1-2 ശ്രീഹരിക്കോട്ടയിൽ ആരംഭിക്കും. PSLV പരിഷ്കരിച്ച DL-15 ഇതിനായി ഉപയോഗിക്കുന്നത്. കഴിഞ്ഞ വർഷം ജനുവരി 24 ഈ റോക്കറ്റ് റെഗുലർ ഫ്ലൈറ്റിന് ഉപയോഗിച്ചു തുടങ്ങിയത്. ശക്തിയേറിയ 2 സ്ട്രാപ്പോണുകളിൽ കുതിക്കുന്നുവെന്നതാണ് ഇതിന്റെ എടുത്തു പറയാവുന്ന പ്രത്യേകത. ഡിസംബറിൽ PSLV C-50 ഉപയോഗിച്ച് GSAT-12R ഉപഗ്രഹവും പിന്നീട് GSLV റോക്കറ്റ് ഉപയോഗിച്ച് GSAT-1 ഉപഗ്രഹവും വിക്ഷേപിക്കും. ഈ വർഷം മാർച്ചിൽ നടത്താനിരുന്നതാണ് GSLV ഉപയോഗിച്ചുള്ള GSAT-1 വിക്ഷേപണം. അന്ന് ഇന്ധനം നിറച്ചതിന് ശേഷമായിരുന്നു വിക്ഷേപണം മാറ്റിയത്. പരിശോധനകൾ പൂർത്തിയാക്കി വീണ്ടും ഇന്ധനം നിറച്ചതിന് ശേഷമായിരിക്കും വിക്ഷേപണത്തിന് ഉപയോഗിക്കുക. VSSC ചെയർമാൻ സോമനാഥൻ പറഞ്ഞു. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്.